നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് സയ്യിദ് അലി ഷിഹാബ് തങ്ങൾ. പ്രധാന വാർത്തകൾ. ജനാധിപത്യ വിശ്വാസവും പൌരബോധവും മുറുകെ പിടിക്കുന്ന പൊതുസമൂഹമാണ് കേരളത്തിന്റെ കരുത്തെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നവകേരള സദസ്സിലെ ജനപങ്കാളിത്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് രാജാപാർട്ട് വേഷമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. രാഷ്ട്രപതി ദ്രൌപദി മുർമു ഇന്ന് മുതൽ 3 ദിവസം ഒഡീഷയും ആന്ധ്രാപ്രദേശും സന്ദർശിക്കും. 54th രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് വൈകിട്ട് ഗോവയിൽ തിരിതെളിയും. മൂന്നാറിലെ ജനവാസ മേഖലയിൽ പടയപ്പ എന്ന കാട്ടാന ഇന്നലെയും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. വാർത്തകൾ വിശദമായി. ജനാധിപത്യ വിശ്വാസവും പൌരബോധവും മുറുകെ പിടിക്കുന്ന പൊതുസമൂഹമാണ് കേരളത്തിന്റെ കരുത്തെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നവകേരള സദസ്സിലെ ജനപങ്കാളിത്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. 2 ദിവസത്തെ അനുഭവം മുൻനിർത്തി ഇന്ന് മുതൽ ഓരോ കേന്ദ്രത്തിലും പരാതികൾ സ്വീകരിക്കുന്ന 20 കൌണ്ടറുകൾ പ്രവർത്തിക്കുമെന്ന് അദ്ദേഹം പയ്യന്നൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കാസർഗോഡ് ജില്ലയിലെ 5 നിയമസഭാ മണ്ഡലങ്ങളിൽ നിന്ന് 14,232 നിവേദനങ്ങളാണ് ലഭിച്ചതെന്നും നിവേദനങ്ങളും പരാതികളും വേഗത്തിൽ തീർപ്പാക്കാൻ സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭവനരഹിതരില്ലാത്ത കേരളമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ പ്രതിജ്ഞാബദ്ധതയോടെയാണ് ഗവൺമെന്റ് മുന്നോട്ടു പോകുന്നതെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ലൈഫ് മിഷന്റെ ഭാഗമായി 15,518 വീടുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി. കേരളത്തിലെ എല്ലാവർക്കും ഭവനങ്ങൾ ലഭ്യമാക്കാൻ നടത്തുന്ന ശ്രമത്തിന് പിന്തുണ നൽകുക എന്നത് മനുഷ്യത്വപരമായ ഉത്തരവാദിത്തമാണെന്നും മുഖ്യമന്ത്രി വിലയിരുത്തി. ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയ ഓസ്ട്രേലിയൻ ടീമിനെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. കൂടുതൽ നേട്ടങ്ങളും വിജയവും കൈവരിക്കാൻ കരുത്തോടെ ഇന്ത്യൻ ടീം തിരിച്ചുവരട്ടെയെന്ന് ആശംസിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഉച്ചയ്ക്ക് ശേഷം കല്യാശ്ശേരിയിലെ മാടായിപ്പാറയിലും വൈകിട്ട് തളിപ്പറമ്പിലെ ഉണ്ടപ്പറമ്പ് മൈതാനിയിലും തുടർന്ന് ഇരിക്കൂർ ശ്രീകണ്ഠപുരം ബസ് സ്റ്റാൻഡിന് സമീപവും നവകേരള സദസ്സ് നടക്കും. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് രാജാപാർട്ട് വേഷമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന യാത്ര കോടികൾ ചെലവഴിക്കുന്ന ധൂർത്താണെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് പറഞ്ഞു. കർഷകരുടെ ആത്മഹത്യയെക്കുറിച്ചോ പെൻഷൻ മുടങ്ങിയതിനെക്കുറിച്ചോ മിണ്ടാതെ പ്രതിപക്ഷത്തെ വിമർശിക്കാനാണ് മുഖ്യമന്ത്രി താൽപര്യപ്പെടുന്നതെന്നും ചെന്നിത്തല കുറ്റപ്പെടുത്തി. പരാതികൾ ഉദ്യോഗസ്ഥരാണ് സ്വീകരിക്കുന്നതെങ്കിൽ പിന്നെ എന്തിനാണ് ഈ യാത്രയെന്നും രമേശ് ചെന്നിത്തല ചോദിച്ചു. രാഷ്ട്രപതി ദ്രൌപദി മുർമു ഇന്ന് മുതൽ 3 ദിവസം ഒഡീഷയും ആന്ധ്രാപ്രദേശും സന്ദർശിക്കും. ഇന്ന് ഒഡീഷയിലെ ബാരിപ്പാടയിൽ ഓൾ ഇന്ത്യ സന്താളി റൈറ്റേഴ്സ് അസോസിയേഷന്റെ 36th വാർഷിക സമ്മേളനത്തിന്റെയും സാഹിത്യോത്സവത്തിന്റെയും ഉദ്ഘാടന സമ്മേളനത്തിൽ രാഷ്ട്രപതി പങ്കെടുക്കും. കുലിയാനയിൽ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളും അവർ ഉദ്ഘാടനം ചെയ്യും. നാളെ പഹാദ്പൂർ ഗ്രാമത്തിൽ നൈപുണ്യ പരിശീലന കേന്ദ്രം രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ബദാംബഹർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിക്കുന്ന രാഷ്ട്രപതി 3 പുതിയ ട്രെയിനുകൾ ഫ്ളാഗ് ഓഫ് ചെയ്യും. ബുർളയിലെ വീർ സുരേന്ദ്രസായി സാങ്കേതിക സർവകലാശാലയുടെ 15th വാർഷിക ബിരുദദാന ചടങ്ങിലും രാഷ്ട്രപതി പങ്കെടുക്കും. ആഗോള മത്സ്യബന്ധന സമ്മേളനം ഇന്ത്യ 2023 നാളെ അഹമ്മദാബാദിൽ ആരംഭിക്കും. കേന്ദ്ര മന്ത്രി പർഷോത്തം രൂപാല ഉദ്ഘാടനം ചെയ്യും. ഫലവത്തായ ചർച്ചകൾക്കും വിപണി ഉൾക്കാഴ്ചകൾക്കും നെറ്റ്വർക്കിംഗിനുമായി പ്രധാന പങ്കാളികളെ ഒരു പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ മത്സ്യബന്ധനവും അക്വാകൾച്ചർ സമ്പത്തും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ദ്വിദിന സമ്മേളനം. ലോക മത്സ്യത്തൊഴിലാളി ദിനത്തോടനുബന്ധിച്ച് അവാർഡുകളും ചടങ്ങിൽ നൽകും. 10 രാജ്യങ്ങളിൽ നിന്നായി ഉന്നതതല പ്രതിനിധികൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ഡിജിറ്റൽ ഇടപാടുകൾ വഴി ഇന്ത്യയ്ക്ക് വൻ നേട്ടമുണ്ടായതായി ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ. ചെറുകിട വ്യാപാരികൾക്ക് പ്രധാനമന്ത്രിയുടെ സ്വനിധി പദ്ധതി ഏറെ സഹായകമായെന്നും കേന്ദ്രമന്ത്രി ബിരുദനഗറിൽ പറഞ്ഞു. പൌരന്മാരുടെ വികസനത്തിനും ക്ഷേമത്തിനും കേന്ദ്രം മുന്തിയ പരിഗണനയാണ് നൽകുന്നതെന്നും നിർമ്മലാ സീതാരാമൻ അറിയിച്ചു. കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെയുടെ ദക്ഷിണ കൊറിയൻ സന്ദർശനത്തിന് ഇന്ന് തുടക്കമാകും. ഇരു രാജ്യങ്ങൾക്കുമിടയിലെ ശക്തമായ പ്രതിരോധ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുകയാണ് സന്ദർശനത്തിന്റെ ലക്ഷ്യം. വിശാഖപട്ടണം തുറമുഖത്ത് 40 മീൻപിടുത്ത ബോട്ടുകൾ കത്തിനശിച്ചു. 100 ബോട്ടുകൾക്ക് ഭാഗിക നാശം. ഇന്നലെ രാത്രിയിലുണ്ടായ തീപിടുത്തം പ്രത്യേക അഗ്നിശമന ബോട്ടുകൾ ഉപയോഗിച്ചാണ് നിയന്ത്രണ വിധേയമാക്കിയത്. അപകട കാരണം വ്യക്തമായിട്ടില്ല.
ഉത്തരാഖണ്ഡിൽ ഉത്തരകാശി ജില്ലയിലെ സിൽക്യാര തുരങ്കത്തിൽ 9 ദിവസമായി കുടുങ്ങിക്കിടക്കുന്ന 41 തൊഴിലാളികളെ രക്ഷിക്കാൻ 5 ഏജൻസികളെ ചുമതലപ്പെടുത്തി. ഒഴിപ്പിക്കൽ പദ്ധതി കേന്ദ്ര ഗവൺമെന്റ് പ്രഖ്യാപിച്ചു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി ഇന്നലെ രാവിലെ സംഭവസ്ഥലം സന്ദർശിച്ചതിനെ തുടർന്നാണ് തീരുമാനം. തുരങ്കത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികളുടെ മനോവീര്യം നിലനിർത്താൻ നിരന്തരമായ ആശയവിനിമയം നടത്തുന്നുണ്ട്. ഇന്ത്യ ഓസ്ട്രേലിയ 2+2 മന്ത്രിതല ചർച്ച ഇന്ന് ന്യൂഡൽഹിയിൽ നടക്കും. രാജ്യരക്ഷാമന്ത്രി രാജ്നാഥ് സിംഗും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും ഓസ്ട്രേലിയൻ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധമന്ത്രിയുമായ റിച്ചാർഡ് മാർലസ്, വിദേശകാര്യമന്ത്രി പെന്നി വോങ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. 54th രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് വൈകിട്ട് ഗോവയിൽ തിരിതെളിയും. ബാംബോലിമിലെ ശ്യാമപ്രസാദ് മുഖർജി ഇൻഡോർ സ്റ്റേഡിയത്തിൽ കേന്ദ്രമന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ മേള ഉദ്ഘാടനം ചെയ്യും. കേന്ദ്രസഹമന്ത്രി എൽ മുരുകൻ, ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കും. ബ്രിട്ടീഷ് സിനിമ ക്യാച്ചിംഗ് ഡസ്റ്റ് ആണ് ഉദ്ഘാടന ചിത്രം. ഈ വർഷത്തെ സത്യജിത് റായ് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരം ഹോളിവുഡിലെ ഇതിഹാസ നടനും നിർമ്മാതാവുമായ മൈക്കൽ ഡഗ്ലസിന് മേളയിൽ സമ്മാനിക്കും. പലസ്തീനിലെ ജനങ്ങൾക്ക് വേണ്ടി ഇന്ത്യയുടെ സഹായത്തിന്റെ 2nd ഘട്ടം ഈജിപ്ത് കൈമാറി. പലസ്തീനിലേക്ക് കൂടുതൽ ദുരിതാശ്വാസ സാമഗ്രികൾ ഈജിപ്ഷ്യൻ റെഡ് ക്രസന്റിന് കൈമാറിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. മൂന്നാറിലെ ജനവാസ മേഖലയിൽ പടയപ്പ എന്ന കാട്ടാന ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. ലോക്ഹാട്ട് എസ്റ്റേറ്റിലെത്തിയ കാട്ടാന പ്രദേശത്തെ വാഴക്കൃഷി ഉൾപ്പെടെ കാർഷിക വിളകൾ നശിപ്പിച്ചു. ലയങ്ങൾക്ക് സമീപം ചുറ്റിത്തിരിഞ്ഞ ആന എന്നാൽ ആളുകളെ ഉപദ്രവിച്ചില്ല. വനപാലകർ ആനയെ പ്രദേശത്തു നിന്ന് തുരത്തി. ഇതിനിടെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലും അല്പസമയം ഗതാഗതം തടസ്സപ്പെട്ടു. ടൂറിസ്റ്റ് പെർമിറ്റ് ചട്ടങ്ങളിലെ ചില വകുപ്പുകൾ ചോദ്യം ചെയ്ത് KSRTC സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചേക്കും. ദേശസാൽകൃത റൂട്ടിലൂടെ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത വാഹനങ്ങൾ നിയന്ത്രിക്കണമെന്നും ഇത്തരം പെർമിറ്റിലൂടെ സ്റ്റേജ് ക്യാരേജായി ഓടിക്കുന്ന വാഹനങ്ങൾ നിയന്ത്രിക്കാൻ ഗതാഗത കമ്മീഷണർക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിലെ ആവശ്യം. ജഡ്ജിമാരെ സ്വാധീനിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണ കേസ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ സൈബി ജോസ് കിടങ്ങൂർ സമർപ്പിച്ച ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. അഭിഭാഷകനെതിരായ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിച്ച സാഹചര്യത്തിലാണ് കേസ് തീർപ്പാക്കിയത്. റിപ്പോർട്ട് 2 മാസത്തിനകം പരിഗണിക്കാൻ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഹർജിക്കാരൻ അപേക്ഷിച്ചാൽ റിപ്പോർട്ടിന്റെ കോപ്പി നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വികസിത ഭാരത് സങ്കല്പയാത്രയുടെ പാലക്കാട് ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങളിലെ പ്രചാരണ പരിപാടികൾ 4ാം ദിവസത്തിലേക്ക് കടന്നു. ഇന്ന് രാവിലെ അകത്തേത്തറ പഞ്ചായത്തിൽ യാത്ര പര്യടനം നടത്തി. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി പാലക്കാട് ജില്ലാ പ്രതിനിധി ഫൈസൽ അലിമുത്ത്. ഇന്ന് രാവിലെ അകത്തേത്തറ പഞ്ചായത്തിലെ കല്ലേക്കുളങ്ങര ആർച്ചിന് സമീപമാണ് വികസിത് ഭാരത് സങ്കല്പയാത്ര പരിപാടി നടന്നത്. യാത്രയുടെ ഭാഗമായുള്ള IEC വാനിൽ വിവിധ കേന്ദ്ര പദ്ധതികളെക്കുറിച്ചുള്ള വീഡിയോകൾ പ്രദർശിപ്പിച്ചു. പദ്ധതി ഗുണഭോക്താക്കൾ അനുഭവങ്ങളും വിജയകഥകളും പങ്കുവച്ചു. ചടങ്ങിൽ PM ഉജ്ജ്വല യോജന പദ്ധതി പ്രകാരമുള്ള ഗ്യാസ് കണക്ഷനുകൾ വിതരണം ചെയ്തു. വൈകിട്ട് വികസിത് ഭാരത് സങ്കല്പയാത്ര അമ്പലപ്പാറ പഞ്ചായത്തിൽ പര്യടനം നടത്തും. യുനെസ്കോ സാഹിത്യനഗരം പദവി കോഴിക്കോടിന് ലഭിക്കുന്നതിന് പ്രയത്നിച്ച കോഴിക്കോട് നഗരസഭാ സാരഥികളെ നടക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ 22-ന് ആദരിക്കും. വൈകിട്ട് സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ എഴുത്തുകാരൻ MT വാസുദേവൻ നായർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. ഇന്ത്യയിലെ പ്രഥമ സാഹിത്യനഗരമായി കോഴിക്കോടിനെ തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് SYA സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സമ്മേളനം നാളെ വൈകിട്ട് കാന്തപുരം AP അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. MK രാഘവൻ MP മുഖ്യാതിഥിയായിരിക്കും. സംസ്ഥാന സ്കൂൾ ഗെയിംസ് ഗ്രൂപ്പ് 5 മത്സരങ്ങൾക്ക് കാലിക്കറ്റ് സർവകലാശാല സ്റ്റേഡിയത്തിൽ തുടക്കമായി. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നായി 3000 കുട്ടികൾ സബ് ജൂനിയർ ജൂനിയർ വിഭാഗങ്ങളിലായി പങ്കെടുക്കുന്നുണ്ട്. ഫുട്ബോൾ ഗോഗോ മത്സരങ്ങൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖ ഉദ്ഘാടനം ചെയ്തു. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിന്റെ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിച്ചേക്കും. ദിലീപ് ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചെന്നും സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നുമാണ് ക്രൈംബ്രാഞ്ചിന്റെ വാദം. 15th CBSE സംസ്ഥാന സ്കൂൾ കലോത്സവം വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വരെ കാലടി ശ്രീ ശാരദാ വിദ്യാലയത്തിൽ നടക്കും. 24-ന് നടി നവ്യ നായർ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. 25 വേദികളിലായി 140 ഇനങ്ങളിലാണ് മത്സരം. സെർവർ തകരാറിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണം ഇന്നും തടസ്സപ്പെട്ടു. രാവിലെ 8 മുതൽ 2295 റേഷൻ കടകളിലാണ് ഇ പോസ്റ്റ് മെഷീൻ സെർവർ ബന്ധം നഷ്ടമായത്. പ്രധാന വാർത്തകൾ വീണ്ടും. ജനാധിപത്യ വിശ്വാസവും പൌരബോധവും മുറുകെ പിടിക്കുന്ന പൊതുസമൂഹമാണ് കേരളത്തിന്റെ കരുത്തെന്ന് ബോധ്യപ്പെടുത്തുന്നതാണ് നവകേരള സദസ്സിലെ ജനപങ്കാളിത്തമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് രാജാപാട്ട് വേഷമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല.
രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് മുതൽ 3 ദിവസം ഒഡീഷയും ആന്ധ്രാപ്രദേശും സന്ദർശിക്കും. 54th രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് വൈകിട്ട് ഗോവയിൽ തിരിതെളിയും. മൂന്നാറിലെ ജനവാസ മേഖലയിൽ പടയപ്പ് എന്ന കാട്ടാന ഇന്നലെയും ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 12:50.